കേട്ടാ തറം പിടിച്ചേക്കാന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ചെടുക്കണം അല്ലേ? ആ അതെ ഇങ്ങനെ ഓരോ കായ് വെച്ചെടുക്കും. ഇങ്ങനെ പഴുത്തുന്നെങ്കിൽ 2 കായ് 3 കായ് ഇങ്ങനെ എടുക്കണം. അതാണ് അവിടത്തെ പിടിച്ചാ 1 കിലോത്തില് ഉണങ്ങി വരുമ്പോ എന്തോരം? 1 കിലോയ്ക്ക് 1 കിലോ ഇല്ല 5 കിലോ ഇട്ടാ 1 കിലോ കിട്ടും. എത്ര ദിവസം കൂടുമ്പോ പറിക്കാൻ പറ്റുമോ? ഇത് 40 ദിവസം കൂടുമ്പോ. എല്ലാ 40 ദിവസത്തിലും പറിക്കാം അല്ലേ? പറിക്കാം. നമ്മൾ താമസം പോയാൽ പഴുത്ത് പോകും, തവളയൊക്കെ തിന്നു പോകും. അതിന്റെ ഇടയിൽ നമ്മള് വളം ഇട്ട് കൊടുക്കണം. വളം ഇട്ട് കൊടുക്കണം, മരുന്നടിച്ച് കൊടുക്കണം. പണിയുണ്ട് സാറേ, പണിയെടുക്കാതെ ഇതിൽ വരുമാനം കിട്ടുള്ളൂ. ഓർക്കുന്നു ഏലം എന്ന് പറഞ്ഞു, ഏലത്തിൽ എല്ലാം നോക്കണം. ആ സമയത്ത് 40 ദിവസം കൂടുമ്പോൾ മരുന്നടിച്ച് കൊടുക്കണം, പിന്നെ വളം ഇടണം.